ഹായ് മച്ചാമാരെ, മൈ ഡ്രീം വേൾഡിലേക്ക് എല്ലാവർക്കും ഹാർദ്ദമായ സ്വാഗതം. ഞാനതായാലും രാവിലെ കൊല്ലം വരെ ഒന്ന് പോവുകയാണ്. അവിടെ എൻ്റെ കേരളം എന്ന് പറഞ്ഞൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. നമ്മളൊരു കർഷകരാകുമ്പം തന്നെ നമുക്ക് അറിയേണ്ട പല കാര്യങ്ങളും അവിടെ ഉണ്ടാവും. നമ്മളെല്ലാം തികഞ്ഞവരല്ല ഒരിക്കലും ഈ ഭൂമിയിൽ. അപ്പോൾ എവിടെ നിന്നൊക്കെ നമുക്ക് പിന്നെ കൃഷിയെക്കുറിച്ച്, മീൻ കൃഷിയായാലും മത്സ്യകൃഷിയായാലും, സോറി മീൻ കൃഷി മത്സ്യകൃഷി ഒന്നാണല്ലോ, മത്സ്യകൃഷി ആയാലും മൃഗങ്ങളെ ആയാലും അല്ലെങ്കിൽ തന്നെ പച്ചക്കറികളായാലും എന്താ പറയുക, നിരപ്പ് കൃഷികളായാലും അങ്ങനെയുള്ള എല്ലാ കൃഷികളെക്കുറിച്ചുള്ള ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഫെസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഉപകരണങ്ങളും എന്താ പറയുക, അവിടെ പോയെങ്കിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഞാനും കൊണ്ട് പോവുകയാണ്. എന്തായാലും ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ ഇക്കാലത്തുള്ള കുട്ടികൾക്കൊക്കെ ഇത് യൂസ് ആവും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എന്താ പറയുക, നമ്മളിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ആ ഫെസ്റ്റിൽ ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് നേരെ അവിടെ പോയി അതൊക്കെ ഒന്ന് കാണാം. ഓക്കെ, നമ്മൾ കേറുമ്പം തന്നെ നമ്മുടെ പുനലൂർ തൂക്കുപാലത്തെ ഓർത്തുകൊണ്ടാണ് അകത്തോട്ടുള്ള ഒരു എൻട്രി. സത്യം പറഞ്ഞാൽ കയറിക്കഴിഞ്ഞാൽ ആ തൂക്കുപാലം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഒരു ചിത്രീകരണം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇതിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ച് ഇവന്മാരെല്ലാം കൂടെ തൂക്കുപാലത്തിൽ പോയിട്ടാണ് ഫോട്ടോ എടുത്തിരുന്നത്. പിന്നെ അകത്തോട്ട് കയറുമ്പോൾ ആദ്യം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെൽപ്പാടം പോലാണ് ഉണ്ടാക്കിയേക്കുന്നത്. തൊട്ടപ്പുറത്തൊരു കുളമുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ കാണുന്നുണ്ട്. പിന്നെ ഇതൊക്കെ എന്താണ് സത്യം പറഞ്ഞാൽ വായിച്ചു നോക്കണം, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നോക്കിയില്ല. അതാണ് ഏറ്റവും വലിയ സെറ്റപ്പ്. പിന്നെ ഏറ്റവും കൂടുതൽ എന്താണ് ഇവിടെ എല്ലാം കൊടുത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തെക്കുറിച്ചും കേരളത്തിൻ്റെ മണ്ണിൽ എങ്ങനെ ജീവിക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നമ്മളൊരു കർഷകരാവണം എന്നൊക്കെയുള്ളതിൻ്റെയൊക്കെ എന്തൊക്കെയോ പരിപാടികൾ അവിടെ നടത്തുന്നുണ്ട്. ആരൊക്കെ എത്രമാത്രം നോക്കുന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ നേരെ നോക്കുമ്പോൾ ഒരു വീട് പോലെ കാണുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ അതായത് കേരളത്തിലെ ആ ഒരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. പണ്ട് കാലത്ത് നമ്മൾ യൂസ് ചെയ്തിരുന്ന പാത്രങ്ങളൊക്കെ മുളയിലാണ്, അതുപോലെ തന്നെ തവികൾ, ചിരട്ടത്തവി. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ബോധവൽക്കരണം ആവണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവർ ചെയ്തേക്കുന്ന ഒരേ രീതിയാണ്. പിന്നെ കുറേ ചെടിയുണ്ട്, ഇതൊക്കെ പകുതി മുക്കൽ ഓർക്കിഡാണ്. ഉത്സവത്തെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. അതുപോലെ തന്നെ നെറ്റിപ്പട്ടം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ചേട്ടൻ ഇരുന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഓരോ മുകളങ്ങളും എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ചിരട്ടയ്ക്കകത്ത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അതിനെക്കുറിച്ചും നമുക്ക് പറഞ്ഞു തരും. കാരണം ഈ ഒരു വീട് ഞാൻ ആദ്യമേ തൊട്ടേ ഞാൻ പറയുന്നുണ്ട്, ഈ ഒരു വീട് വേറെ ലെവലാണ്. പക്ഷേ ഏറ്റവും വലിയ ചിത്രീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് ആ ഒരു പിന്നെ എന്താ പറയുക, പാ നെയ്യുന്ന ഒരു മുത്തശ്ശി, ഒരു ചേച്ചി, അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പം അതൊക്കെ ഈ ഒരു ഫെസ്റ്റിൻ്റെ ഒരു മാറ്റ് കൂട്ടുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്ന് കണ്ടെങ്കിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ അത് സംഭവം അതൊക്കെ തന്നെ വരുന്നില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കേരള ചരിത്രം ഉണർത്തുന്ന ഒരു വലിയ സ്ഥലത്തോട്ടാണ് അടുത്ത് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മൾ അങ്ങനെ നടന്നു പോകണം, എല്ലാവരും കൊണ്ടുപോകുന്നില്ല. നമ്മൾ കേരള ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ പഴശ്ശിരാജ ടു എല്ലാം എന്താ പറയുക, ഗാന്ധിജി ആയാലും പഴശ്ശിരാജ ആയാലും പിന്നെ നമ്മുടെ കേരളത്തിലെ ചരിത്രം സൃഷ്ടിച്ച ആൾക്കാരുടെ എല്ലാം പേരുകളും അവരുടെ വിവരണങ്ങളും എല്ലാം ഇവിടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അത് ഇവിടെ വന്ന് തന്നെ സത്യം പറഞ്ഞാൽ കാണണം. ഇത് ഫുള്ളിന് കുത്തിരുന്ന് വായിച്ചാലേ മനസ്സിലാവുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് വീഡിയോ എടുത്തുഞ്ഞ് പോയി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ കേരളത്തിലെ മന്ത്രി തൊട്ട് ഇപ്പോൾ ഉള്ള മന്ത്രി വരെയും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. കേരള കലാരൂപങ്ങൾ, ഓട്ടംതുള്ളലായാലും, ഇത് ഇത്രയാണ് കേട്ടോ കേരളത്തിലെ കലാരൂപങ്ങളായിട്ട് ഇപ്പോൾ ഉള്ള സംഭവങ്ങൾ പണ്ട് കാലത്തുള്ള ആൾക്കാർ ചിത്രീകരിച്ചത്. അതിനകത്ത് എനിക്ക് തോന്നുന്നു എല്ലാം ഉണ്ട്, ഏറ്റവും ശരിയുണ്ട്. അത് സത്യം പറഞ്ഞാൽ വന്ന് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഈ ടൈം കുറവായിരുന്നു, കാരണം ഞാൻ ഉച്ചയ്ക്കാണ് വന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ കുറവാണ്. ദേ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, കേരളത്തിൽ ആദ്യമായിട്ട് കയറിയിട്ട് ഇറങ്ങിപ്പോയ എല്ലാ മന്ത്രിമാരുടെയും ചിത്രീകരണമായിട്ട് എല്ലാവരും ഉണ്ട്, ഏറ്റുണ്ട് കേട്ടോ. പിന്നെ ഈ പിന്നെ എന്താ പറയുക, ലൈറ്റ് കിടന്ന് ബ്ലറാവുന്ന എന്താണെന്ന് എനിക്കും അറിയത്തില്ല. എൻ്റെ മൊബൈലിൻ്റെ കുഴപ്പമാണോ, സോറി എൻ്റെ ക്യാമറയുടെ കുഴപ്പമാണോ ഒന്നും അറിയത്തില്ല. ഈ അടുത്ത ഒരു തെക്കൻ കേരളത്തിലെ വിഭാഗത്തിൽപ്പെട്ട കലാരൂപങ്ങളും കാണിക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ചരിത്രം ഫുള്ള് എഴുതിയൊരു ബുക്ക് അവിടെ ഇങ്ങനെ മാറി മാറി ഓട്ടോമാറ്റിക്കലി പൊക്കുണ്ട്. അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ കാര്യങ്ങളും നമുക്ക് ഇതൊക്കെ തലേരിച്ച് നോക്കാം കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. ലൈറ്റ് കത്തിരിന്ന് പറഞ്ഞത് അങ്ങനെ ഇരിക്കുമല്ലോ, നമുക്ക് കൈകൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഈ ഫെസ്റ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതൊക്കെ ഓരോരോ ചരിത്രങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാൻ പോകുന്ന വികസനത്തെക്കുറിച്ച് കാണിക്കുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ്,
ഓക്കെ, അതൊക്കെ അടിപൊളി പരിപാടിയാണ്. എന്തായാലും കൊള്ളാം. പിന്നെ നമ്മുടെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ജീവികളെക്കുറിച്ച്, ജീവജാലങ്ങളെക്കുറിച്ച് ഒരു ചുമൽ ചിത്രം ഇവിടെ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യുന്ന നമ്മൾ തന്നെയാണ്. കുറച്ചൊക്കെ വികസനമൊക്കെ ഇങ്ങനെ വേണ്ടെന്ന് വെക്കണം. എന്തിനാണ് ഇങ്ങനെയുള്ള ജീവികളെയൊക്കെ നമ്മളിങ്ങനെ കൊന്നുകളയേണ്ടത്? അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ലല്ലോ. വനംവകുപ്പിൻ്റെ ഒരു പരിപാടിയാണ്, കണ്ടൽക്കാടുകൾക്കിടയിൽ ജീവിക്കുന്ന ജീവികളെ സംരക്ഷിക്കുന്ന രീതിയിലാണ്. ഇത് ഭയങ്കര വൈബ്രേഷൻ ആട്ടോ, നല്ല രസമുണ്ട് കാണാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെ സെറ്റ് ചെയ്യാൻ അവർ നോക്കിയിട്ടുണ്ട്, പക്ഷേ മാക്സിമം ഫുള്ള് ഫെയിലായിപ്പോയി. പക്ഷേ അത്രയൊന്നുമില്ല. പിന്നെ കൊക്കിനെ കാണിച്ചിട്ടുണ്ട്, കണ്ടൽക്കാടുകളെ കാണിച്ചിട്ടുണ്ട്. എന്താ പറയുക, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നവകേരള കർമ്മ പദ്ധതി ഹരിത കേരളം. ഓക്കെ, അതായത് ഒരു വീട്, സോറി വീടല്ല, ഇതൊരു സ്കൂളാണ്. നമ്മളൊരു ഹരിത കേരളത്തിലെ ഹരിത, എന്താ പറയുക, ഹരിത വിദ്യാലയം ഇതാ ഇങ്ങനെ വേണം ഇരിക്കാനെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് കയറുന്ന വഴിയിൽ കുറേ മരങ്ങൾ, ലെഫ്റ്റ് സൈഡിൽ കണ്ടം, കിണർ, ചെടികൾ, ഇങ്ങനെയൊക്കെയാണ് ഒരു വിദ്യാലയത്തിൻ്റെ ഒരു ഉദ്ദേശം. കേരളത്തിൽ വരാൻ പോകുന്ന വിദ്യാലയങ്ങളുടെ ഉദ്ദേശം ഇങ്ങനെ ആയിരിക്കണം എന്നാണ്. പിന്നെ പ്രകൃതിയെ നശിപ്പിക്കാത്ത രീതിയിലുള്ള വികസനങ്ങൾ, പദ്ധതികൾ എങ്ങനെ ആവിഷ്കരിക്കാം എന്നുള്ള രീതിയിലും ഇവിടെ കാണിച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ, കാരണം ഈ ഒരു പിന്നെ പിക്ചറിനകത്ത് അല്ലെങ്കിൽ ഈ ഒരു സെറ്റിങ്സിനകത്ത് ഇവർ ചെയ്തേക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ വികസനം ഉണ്ട്, എന്നാൽ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ളൊരു വികസനമല്ല കാണിച്ചേക്കുന്നത്. അങ്ങനെ വേണം കേരളത്തിൽ വരാൻ പോകുന്ന പദ്ധതികൾ ഉണ്ടാവാൻ പാടുള്ളൂ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ വികസനം കാണിച്ചിട്ടുണ്ട്, സത്യം പറഞ്ഞാൽ എനിക്കിതൊന്നും മനസ്സിലായില്ല. പിന്നെ അവിടെ നമ്മൾ നേരെ വേറൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്, കേരള നിർമ്മിതി. അതായത് കേരളത്തിൽ നിർമ്മിച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല, ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, കേരളത്തിലൂടെ അതായത് നമ്മുടെ കേരളത്തിൽ വന്നിട്ടുള്ള നിർമ്മിതികളായിട്ടുള്ള വികസനത്തെക്കുറിച്ചാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള പോലീസാണ് കേട്ടോ. കേരളത്തിലെ പോലീസ് എന്ന് പറയുന്ന ഒരു സംഭവം തുടങ്ങിയിട്ട് ഇപ്പം വരെ ഉള്ള കാര്യങ്ങളാണ് ഈ ഒരൊറ്റ കാര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം പിന്നെ മാർത്താണ്ഡവർമ്മ ചക്രവർത്തി നിന്ന കാലം തൊട്ടുള്ള എല്ലാം ഉണ്ട്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് സെൻസ് ആവുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ക്ലാസ് ഇവർ പറഞ്ഞിരുന്നുണ്ട്. ഒരു പോലീസുകാരുടെ തൊപ്പി കണ്ടു കഴിഞ്ഞാൽ അതുപോലെ ആ പുള്ളിക്കാരൻ ഏത് റാങ്കിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡോഗുകൾ, കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡോഗുകളുടെ എല്ലാം പിക്ചർ വിത്ത് അവരുടെ സ്റ്റേജ് ഉൾപ്പെടെ അവിടെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സേഫ്റ്റി, സേഫ്റ്റി ആയിട്ടുള്ള പല കാര്യങ്ങളും ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ സെല്ലിൻ്റെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. സൈബർ സെല്ലിനകത്ത് എങ്ങനെയാണ് ഒരാളെ പിടിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് സൈബർ സെല്ലിൽ ശ്രദ്ധിക്കുന്നത്, എന്തൊക്കെ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ രീതി ചെയ്താലാണ് ഇവരൊക്കെ നമ്മളെ പിടിക്കുന്നത് എന്നുള്ള ഏറ്റവും ചെറിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിലെ പിന്നെ പോലീസുകാരുടെ ബുള്ളറ്റുകൾ, തോക്കുകൾ, KGF ഫിലിമിനകത്ത് യൂസ് ചെയ്ത് തോക്ക് ഇതിനകത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ കാണാൻ വന്നത്. പക്ഷേ ഇതൊന്നും കണ്ട് എനിക്ക് തോന്നിയിട്ടില്ല KGF സിനിമയ്ക്കകത്ത് അത്രയും സെറ്റപ്പായിട്ടുള്ള തോക്ക് ഇതിനകത്തുണ്ട്. എന്ത് ഉമ്മുമ്മച്ചിയോ അങ്ങനെ കണ്ടാണ് അതിനകത്ത് പറയുന്നത്, സത്യം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരോട്ട ക്ലാസ്സാണ്. കരോട്ട ക്ലാസ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ്. അതായത് ഈ ഒറ്റയ്ക്കെങ്ങാനും ഏതെങ്കിലും നൈറ്റിലെങ്ങാനും അകപ്പെട്ടു പോയൊരു പെൺകുട്ടിയെ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അവരിൽ നിന്നും എങ്ങനെയൊക്കെ രക്ഷപ്പെടാം എന്നുള്ള രീതിയിലുള്ള ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. പണ്ട് കാലത്ത് നമ്മൾ യൂസ് ചെയ്ത പീരങ്കയുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KCB ആണ്. KCB എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ വെള്ളത്തിൽ നിന്നും കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. പണ്ട് കാലത്ത് നമ്മൾ കറണ്ട് ഉൽപ്പാദിപ്പിച്ച് വന്ന രീതികൾ, അന്നത്തെ ലൈറ്റ് ഇങ്ങനെ ആയിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ കാലത്താണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഓരോരോ പിന്നെ കാലം കഴിയും തോറും അതിനൊക്കെ വ്യത്യാസം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഫയർ ആൻഡ് സേഫ്റ്റി. നമ്മുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെയാണ് നമ്മുടെ പകുതി മുക്കാൽ കാര്യങ്ങളും നോക്കുന്നത്. ഫയർ എഞ്ചിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ അവിടുത്തെ സേഫ്റ്റികളായിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാം, ഒരു അപകടം വന്നു കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും, അവർ യൂസ് ചെയ്യുന്നുള്ള A to Z കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. പിന്നെ അവർ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ, കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് ഇവിടെ തന്നെ വന്ന് അവരുടെ ചോദിച്ച് മനസ്സിലാക്കി ക്ലിയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ നോക്കുക. ഇത് മണ്ണൊലിപ്പ് തടയുക എന്നുള്ളത് എന്തോ ഒരു പദ്ധതിയാണ് സംഭവം. ഞാൻ നോക്കിയപ്പം അതായത് ഓരോ തട്ട് തട്ടായിട്ട് കൃഷി രീതികളുണ്ട്, വികസനമുണ്ട്, വെള്ളം ഒഴുകുന്നുണ്ട്. എന്നാൽ ഈ മണ്ണൊലിപ്പൊക്കെ തടയാൻ പറ്റും എന്നുള്ള രീതിയിൽ കേരളത്തിൽ മലകൾ ഇങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള രീതിയിലായിരിക്കാം ചിലപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്, എനിക്കറിയില്ല. വാണിജ്യ വകുപ്പ്, യെസ്, അടുത്തത് വാണിജ്യ വകുപ്പാണ്. മോട്ടോർ വെഹിക്കിളാണ് കേട്ടോ ഇത്. അതായത് MVD നമ്മുടെ പെറ്റിയൊക്കെ അടിക്കുമ്പോൾ നമുക്കറിയാതെ വെറുതെ പൈസ കൊണ്ട് ആവശ്യമൊന്നും ഇവിടെ നോക്കിയാൽ മതി. അതിനകത്ത് ഏറ്റവും ചെറിയ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
പട്ടികജാതി കലാരൂപങ്ങൾ, അവരുടെ പട്ടികജാതിയെ കുറിച്ചുള്ള ഏറ്റവും കാര്യങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഔഷധ സസ്യങ്ങൾ ഐഡൻറ്റിഫിക്കേഷൻ, നമുക്ക് ഔഷധ സസ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിൻ്റെ വിഷ്വലാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ, അതിൻ്റെ പേര് ഉൾപ്പെടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ബുക്ക് വട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികളായ നിങ്ങൾക്ക് ഇതെല്ലാം എഴുതിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളാണ് ഇവിടെ അവർ ഒരുക്കിയേക്കുന്നത്. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ് എനിക്ക് അറിയിച്ചില്ല, ഞാൻ ജസ്റ്റ് എടുത്തൊന്നേ ഉള്ളൂ കേട്ടോ, ഇവിടെ ഇങ്ങനെ കള്ളം കൊണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വാണിജ്യ വകുപ്പിൽ തന്നെ പണ്ട് കാലത്ത് യൂസ് ചെയ്ത ത്രാസ് മുതൽ ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ത്രാസ് വരെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പണ്ട് കാലത്ത് നമുക്ക് ഇപ്പോൾ നമ്മുടെ എൻ്റെയൊക്കെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, പിന്നെ 10-ൻ്റെ 100-ൻ്റെ 50-ൻ്റെ 1 കിലോ 2 കിലോ 3 കിലോ നല്ല ഓരോ കട്ട വെച്ചിട്ടായിരുന്നു അങ്ങനെ തരുന്നത്. അപ്പോൾ അതൊന്നും അല്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ അതൊക്കെ അതിനേക്കാൾ മേലെ ഓരോ പരിപാടിയുണ്ട്. ഇത് വാട്ടർ അതോറിറ്റിയുടെ ഒരു പരിപാടിയാണ് കേട്ടോ, കാരണം പിന്നെ വെള്ളം പ്യൂരിഫൈ ചെയ്ത് പല സ്ഥലങ്ങളിലോട്ട് നമുക്ക് പഞ്ചായത്ത് വൈപ്പ് എന്ന് പറയത്തില്ല, ഇവിടേക്ക് എത്തുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് ഈ കാണിച്ചു വരുന്നത്. നമ്മളിവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ ടു ഇസഡ് കാര്യങ്ങൾ പറഞ്ഞു തരാൻ സന്നദ്ധനായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. അവിടെ നിന്ന് തുടങ്ങിയ വികസനം ദൈവം ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവർ മിനിയേച്ചർ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന അസുഖങ്ങൾ സിഗരറ്റ് യൂസ് ചെയ്യരുത്, എന്താ പറയുക, എല്ലാം ഉണ്ട് ഇവിടെ. ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണ്, നിങ്ങൾക്ക് യൂസ്ഫുള്ളാകും. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഫുൾ എ ടു ഇസഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവസാനം നമ്മൾ ഇറങ്ങാറാകുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുക, ഭക്ഷ്യ സുരക്ഷയായ മത്സ്യ സമ്പത്തിന് നമ്മൾ യൂസ് ചെയ്യുന്ന പിന്നെ മീനുകളാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈതക്കോര എന്ന് എൻ്റെ നാട്ടിൽ പറയും. ഇതിൻ്റെ ഒറിജിനൽ നെയിം എനിക്കറിയത്തില്ല, പക്ഷേ ഇതെനിക്കറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, ഈ ഒരു സംഭവമല്ലേ ആ ഒരു കാർപ്പിനെ ഇവിടെ യൂസ് ചെയ്യേണ്ട കാര്യം തോന്നുന്നു. ഇത് വരാലാണ്, ഓക്കെ, ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതാണ്, കാർപ്പ് നമ്മൾ കഴിക്കത്തില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റുവാള അല്ലെങ്കിൽ ഷാർക്ക് എന്നൊക്കെ പറയുന്ന മീനാണിത്. കരിമീൻ തായ് നമ്മുടെ കരിമീൻ കിടപ്പുണ്ട്. കരിമീൻ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും നാവിൽ കൊതിയൂർന്നൊരു സംഭവം തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഗോൾഡ് ഫിഷിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എനിക്ക് അറിയത്തില്ല, ഭക്ഷ്യ സുരക്ഷ എന്നാണ് കാണിച്ചേക്കുന്നത്. പിന്നെ ഈ മീൻ എനിക്കറിയത്തില്ല, ഞാൻ കഴിച്ചിട്ടില്ല, ഇതിനെ എനിക്കറിയില്ല, ഇതിനെനിക്ക് ഒട്ടും അറിയില്ല. ഇത് അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ, ആരും മീൻ ഇത് കൊഞ്ചാന്ന് എല്ലാവർക്കും അറിയാമല്ലോ, അപ്പം കുഴപ്പമില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള സെറ്റപ്പ് നമുക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചെടികളുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ഹെഡ്സെറ്റ് ഉണ്ട്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ തടിയിലുണ്ടാക്കിയ ചെരുപ്പാണ് കേട്ടോ. പുള്ളി ഒരു വെറൈറ്റി മാനാണ്, ഒരു കലാകാരനാണ്. പിന്നെ നമ്മുടെ കച്ചിക്കകത്ത് ഡിസൈൻ ചെയ്തേക്കുന്ന രൂപങ്ങൾ ഒക്കെ നല്ല എമൗണ്ട് ആവും കേട്ടോ. കാരണം വെച്ചാൽ എമൗണ്ട് മേടിച്ചേ പറ്റുമോ, ആ പുള്ളിക്കാരന് എത്ര ദിവസങ്ങളാണ് കഷ്ടപ്പെട്ട പരിപാടിയാണ്. പിന്നെ ഏറ്റവും ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ മുട്ട ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പറയാം, നാടൻ മുട്ടയോട്ട് ഏമു മുട്ടക പക്ഷി ടർക്കി എല്ലാ മുട്ടകളും കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ള രീതിയിലൂടെ ചെയ്തിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റ്സാണ് കേട്ടോ, അത് ഫുൾ ഇൻഡോർ പ്ലാന്റ്സാണ്, അടിപൊളി പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ പൈസ കൊടുത്ത് മേടിക്കാം. പിന്നെ നമ്മുടെ ഓർക്കിഡ്, ഓർക്കിഡിനെ കുറിച്ച് ഞാൻ പിന്നെ പറഞ്ഞേണ്ട കാര്യമില്ല, നമ്മൾ പല വീടും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ വെറൈറ്റി ഓർക്കിഡ് ഉണ്ട് കേട്ടോ. പിന്നെ കൂൺ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു കൂൺ കൃഷി ചെയ്യേണ്ടത്, ഒരു കർഷകൻ എങ്ങനെയാണ് കൂൺ കൃഷിയെ ഡെവലപ്പ് ചെയ്യേണ്ടതെന്നുള്ള ഏറ്റവും ഉസത്തെ കാര്യങ്ങളും ഇവിടെ ചോദിച്ചാൽ പറഞ്ഞുതരും. നീണ്ട പാമോയിലുണ്ടാക്കുന്ന നമ്മുടെ എണ്ണപ്പനയിൽ നിന്നും വെട്ടിക്കൊണ്ടുവന്ന കൊലയാണ് കാണുന്നത്. ദോശയും ചമ്മന്തിയൊക്കെ ഇപ്പം തിന്നുന്ന രീതിയിലുള്ള അല്ല കേട്ടോ, അതൊക്കെ പണ്ടത്തെ കാലത്ത് ആൾക്കാർ യൂസ് ചെയ്യുന്നുള്ള ചട്ടിയും കിട്ടിയൊക്കെയാണിത്. ഓർക്കിഡിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സ് വേറെ ലെവലിൻ്റെ രീതിയിലുള്ള പല കളറിലുള്ള സെറ്റപ്പും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാവുന്നൊരു പരിപാടിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒരു കർഷകൻ എന്തൊക്കെ അറിഞ്ഞിരിക്കണം, ഏത് രീതിയിലൊരു കർഷകനാവേണ്ടത് അല്ലെങ്കിൽ മത്സ്യകൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള എനി 2x24 hours ഇവിടെ അവൈലബിൾ ആയിട്ട് സെറ്റ് 24 hours ഒന്നും കാണത്തില്ല. രാവിലെ തൊട്ട് വൈകിട്ട് വരെ എന്തായാലും ഇവിടെ 24 hours അല്ല, രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ എന്തായാലും അതിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇതായി പോക്കോണ്ട വെറൈറ്റി ഐറ്റംസ് ഇവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം മേടിക്കാൻ പറ്റും. പുള്ളിക്കാരൻ എനിക്ക് തന്നു ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ പുറത്തിറങ്ങുമ്പോൾ ടർക്കി കോഴി താഴെ കിടന്ന് കൊടുക്കത്തില്ല, അതിനെ കണ്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ മേൽ കിടന്ന് കുഞ്ഞുങ്ങളെ നമുക്ക് മേടിക്കാൻ പറ്റും. എന്തായാലും ടർക്കി കോഴി എനിക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴേ മേടിക്കുന്നില്ല, ഞാൻ വേറൊരു വാക്ക് പറഞ്ഞിട്ട് അവിടെ പോയി മേടിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് ആഹാരം കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ബോഫേ സിസ്റ്റമാണ് എന്നും പറഞ്ഞാൽ കല്യാണത്തിന് ബോഫയ്ക്ക് പോകുന്ന പോലെ പൈസ കൊടുക്കണം. പിന്നെ ഫലവൃക്ഷങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു ക്ഷീര കർഷകനെ മനസ്സിൽ ഉണർത്തുന്ന രീതിയിലുള്ള ഒരു പശു കുട്ടി, ഒരു വീട്, പിന്നെ താറാവ് കോഴി ഒക്കെ ഇവിടെ സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് കാണണേ. അങ്ങനെ നമ്മൾ അവിടുത്തെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ കൊല്ലം ബീച്ച്.
എപ്പോൾ ഞാൻ വന്നാലും കൊല്ലം ബീച്ച് വരും. പിന്നെ ഏറ്റവും ആഴമേറിയ ബീച്ചാണ്, അപകടകരമായിട്ടുള്ളൊരു ബീച്ച് തന്നെയാണ്. കൂടുതലായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ജീവൻ വരെ അബദ്ധത്തിലെത്താൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് കൂടുതലും ഇറങ്ങി കളിക്കാൻ നിൽക്കരുത്, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾ. എപ്പോഴും ഇവിടുത്തെ ആൾക്കാർ, അതായത് ഈ പിന്നെ പോലീസുകാരെന്നൊക്കെ അറിയത്തില്ല, അത്യാവശ്യം അറിയത്തില്ല, അവരെപ്പോഴും മൈക്കിൽ അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കും കടലാൽ ഇറങ്ങരുത്, തിര കൂടുതലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യമാണ്, കാരണം അത്രമാത്രം അപകടം പിടിച്ചൊരു കൊല്ലമാണ്. കൊല്ലം ബീച്ചിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇഷ്ടംപോലെ അപകടം സംഭവിച്ചിട്ടുണ്ട് ഈ ബീച്ചിൽ. ഈ ഇടയ്ക്കും ഒരാൾ മരിച്ചിരുന്നു. സംഭവം ഞാൻ ഓടിയിലായിരുന്നു എന്നെങ്കിൽ ഇതേ എൻ്റെ ഇഷ്യൂ ഉണ്ടാ. രണ്ടിപ്പം വെള്ളം കയറിയാണ്. എങ്ങനെയുണ്ട് നമ്മളെ കൊല്ലം ബീച്ച് ഏരിയ? നല്ല വെയിലുണ്ടല്ലേ, നല്ല ഫുൾ വെയിലാണ് കേട്ടോ, ഫുള്ള് രസമാണ്. പക്ഷേ രാവിലെ വൈകിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും. അപ്പം നല്ല വെയിലായതുകൊണ്ട് സത്യം പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ആസ്വദിക്കാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും കാര്യങ്ങളൊക്കെ കണ്ടു കാണും. സത്യം പറഞ്ഞാൽ പിന്നെ ഫാമിലി ആയിട്ടൊക്കെ ഉള്ള, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളായിട്ടുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഫാമിലി ആയിട്ട് വന്ന് ഇതൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യുക. കാരണം കേരളത്തിലെ പോലീസായാലും വനംവകുപ്പായാലും എന്താ പറയുക, എക്സൈസ് ആയാലും പിന്നെ MVD ആയാലും എന്തിനൊക്കെ പറഞ്ഞു, നമ്മുടെ കേരളത്തിലുള്ള എല്ലാ നിയമങ്ങളും അതുപോലെ തന്നെ കേരളം എന്താണോ അതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി എക്സിബിഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വന്ന് കാണണം. പകുതി മുക്കാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും, നിയമങ്ങളെക്കുറിച്ചായാലും എന്തിനൊക്കെയാണ് കേസ് എടുക്കുന്നത്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന കേസ് ഇങ്ങനെ ആവുന്നത് എന്നുള്ള ഏറ്റവും കാര്യങ്ങൾ പറഞ്ഞു തരാനും ആൾക്കാരോടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് മിസ് ചെയ്യേണ്ട. ഇത് കൊല്ലത്ത് ആശ്രാമ മൈതാനത്താണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. അപ്പോൾ എല്ലാവരും വരുമെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടിരിക്കും. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഒരു കാരണത്തിൽ ഈ ഒരു വീഡിയോ ചെയ്യാൻ വരാൻ തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള കൃഷിയായാലും എങ്ങനെയാണ് ഒരു പിന്നെ മത്സ്യകൃഷി ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചുള്ള കൃഷി എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അപ്പോൾ അതിനകത്ത് പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം ഈ ഒരു എക്സിബിഷനകത്ത് നമുക്ക് കണ്ട് ബോധ്യപ്പെടുന്നതാണ് കേട്ടോ. ആ ഒരു കാരണം കുറച്ചും കൂടെ എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ വന്നത്. അപ്പോൾ എന്തായാലും എനിക്കത് കുറച്ച് ഗുണം ചെയ്തു, നിങ്ങൾക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ശരി എന്നാൽ ബൈ.